ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയൊരു വർക്കിനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാസ്റ്റ് അയണിൻ്റെ വർക്കാണ്. ഈ ഗേറ്റ് ഒരു JCBയുടെ കുറച്ച് വർക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഇതുകൊണ്ട് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ വർക്ക് വരുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ JCBയുടെ തട്ടുമുട്ടൽ കാരണം ഇതൊക്കെ മൊത്തത്തിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് വെൽഡ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. മൊത്തം പീസ കാസ്റ്റ് അയൺ റാഡ് നോക്കാം എങ്ങനെയാണ്. കാസ്റ്റ് അയണിൻ്റെ റാഡ് ഇതാണ് കേട്ടോ. ഇത് ഏകദേശം കിലോയ്ക്കാണ് വില. ഇത് 1 കിലോ വരും. ഇതിന് ഏകദേശം ഒരു 300 രൂപ എടുത്താവും. ഇതിനകത്ത് എത്ര പീസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 33 പീസ് വരുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ അതുപോലെ തന്നെ ആംബിയറൊക്കെ ഇട്ട് എത്ര കറണ്ടിൽ അടിക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റാഡ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് കളറിലാണ് കേട്ടോ. ഇതിപ്പോൾ 3.15 റാഡാണ്. ഒരു ബ്ലാക്ക് കളറിലാണ് റാഡ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഗേറ്റ്. ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ഫുള്ള് കാസ്റ്റ് അയണിൻ്റെ വർക്കാണ്. ഇപ്പോൾ ഏറ്റവും പഴയ മോഡൽ ഗേറ്റ് അത്. ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഇത് കട്ട് ചെയ്ത് ഇതുപോലെ ടാക്കുണ്ടോ കേട്ടോ. ഈ 2 ബോൾട്ട് ഊരി കഴിഞ്ഞിട്ട് ഈ സാധനം ഊരിയെടുക്കാം കേട്ടോ. ഗേറ്റ് സിമ്പിളായിട്ട് അങ്ങനത്തെ വർക്കാണ്. പഴയ ടൈപ്പ് മോഡൽ. നമ്മളിപ്പോൾ ബുഷും പിന്നൊക്കെ അല്ലേ വെക്കണം. ഇത് പഴയ ടൈപ്പിലുള്ള ഇതാണ്. ബോൾട്ടൊക്കെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതായതുകൊണ്ട് നല്ല ടൈറ്റാണ്. ഭയങ്കര ടൈറ്റാണ്. അതെ, വേളിൽ നമ്മൾ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഇതിനാച്ചപ്പം ഇത് 2 കൂടെ ഊരി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തള്ളിപ്പോരും. അപ്പോൾ കാരണം ടോപ്പിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ 2 കൂടെ ഊരിയെടുക്കാം. ആ പട്ട ഊരിനെങ്കിൽ ചിലപ്പോൾ ആ അലുമിനിയം ചാനൽ ഇങ്ങോട്ട് തള്ളേണ്ട വരുമല്ലേ. ഇച്ചിരി പൊളിച്ചെടുത്താലും മതി. അലുമിനിയം ഇങ്ങോട്ട് ഇച്ചിരി പയ്യെ വിടർത്തണം. അപ്പോൾ ഇങ്ങോട്ട് പയ്യെ തള്ളിക്കാം. അപ്പുറം ഡ്രില്ലുണ്ടോ? അതിങ്ങോട്ട് ഊരണമെങ്കിൽ പയ്യെ ഒരു വശം അങ്ങ് തള്ളണം. ഇത് 2 കൂടെ അങ്ങ് നീക്കാൻ പറ്റുമോ? അപ്പോൾ ഇതിൻ്റെ പരിപാടി ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരു ത്രെഡ് വെട്ടിയേക്കുവാണ്. വന്നിട്ടാണ് ഇവിടെ ലോക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടിയിലെ കാല് ഇച്ചിരി വളഞ്ഞതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് അടിച്ച് നൂർത്തിയിട്ട് വേണം വെൽഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇച്ചിരി വളവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ത്രെഡ് വെട്ടിയേക്കണതിൻ്റെ അവിടെ പയ്യെ ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ ലെവൽ ചെയ്താണ്. അപ്പോൾ അതന്നെ അത് ഫുള്ള് ഗ്രൈൻഡ് ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ടോപ്പിൽ കയറത്തില്ല. അതൊരു ചതിയായിപ്പോയി കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ പീസെല്ലാം ഒടിഞ്ഞ് കഷ്ണമായിട്ട് എടുക്കുക കണ്ടോ. ഇതൊരു ചെറിയ പീസ്, അതുപോലെ തന്നെ ഇതൊരു 3-4 പീസ്. അപ്പോൾ ഇതെല്ലാം ഒപ്പിച്ചെടുക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അപ്പുറം ഒരു ചെറിയൊരു പോർഷൻ മൊത്തത്തിൽ പോയിട്ടുണ്ട്. അത് ഇതാണെന്ന് തോന്നണം. അപ്പോൾ എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഇവിടെ തന്നെ അത്യാവശ്യം എല്ലാം തന്നെ നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടോപ്പിലേക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ പീസ് കിട്ടാനില്ല. അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ പീസ് കിട്ടാൻ പാടായതുകൊണ്ട് നമ്മളിത് ചെറിയ കമ്പി വെച്ച് അടിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് നമ്മുടെ 1.5 ഇഞ്ചിൻ്റെ സ്ക്വയർ കമ്പി ഹോളിട്ടിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഉള്ളിൽ ത്രെഡാണ് വെട്ടിയിരിക്കുന്നത്. ചെയ്ത് കേട്ടോ. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിൽ പിന്നും പുഷുവിനേക്കാളും എളുപ്പമാണ്. ഇതാണെങ്കിൽ നമുക്ക് എപ്പോഴും ഊരിയെടുക്കാൻ പറ്റും. ഈ 2 ബോൾട്ടങ്ങ് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗേറ്റേപ്പടി ഊരിക്കൊണ്ട് പോകാം. അങ്ങനത്തെ ടൈപ്പാണ് പഴയ മോഡൽ സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. ഇത് വെച്ച് കഴിയുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങുവാണ് കേട്ടോ. ഇതുണ്ടോ ഹോള്. അപ്പോൾ ഈ സൈഡ് ഉള്ളിൽ കിടന്ന് കറങ്ങുവാണ്. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കി ഗ്രില്ലിൻ്റെ വർക്കൊക്കെ തുടങ്ങാനായിട്ട്. ഇത് സാധാ വെൽഡിങ് പോലെയല്ല, ഒരു ഇച്ചിരി ഒരു പതർച്ചയൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഈ റാഡിന് ഇച്ചിരി ഒരു പതർച്ചയൊക്കെ ഉണ്ടല്ലേ. നമ്മൾ ഈ കാസ്റ്റ് അയണിൻ്റെ വർക്ക് അധികം ചെയ്യാറില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ കാസ്റ്റ് അയണിൻ്റെ വരെ. അപ്പോൾ അതാണ് ജസ്റ്റ് ഒരു വീഡിയോ ഇടാമെന്ന് ഓർത്ത് ഇട്ടതാണ്. അപ്പോൾ എന്നാലും പീസൊക്കെ നല്ലോണം അടിച്ച് സെറ്റപ്പാക്കിയിട്ടുണ്ട്.
അങ്ങോട്ട് തള്ളി കയറ്റിട്ട് വന്നോ? വന്നു നെട്ട് കയറ്റാനാണ്. അപ്പോൾ ഗേറ്റിൻ്റെ വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയി. ഫിനിഷിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഓയിലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി ഓടാമ്പലൊക്കെ ഓയിലിട്ട് നല്ല ഫ്രീ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ട് ഇപ്പോൾ വീഴും. ഇതുണ്ടോ, ഒരു കുഴപ്പമില്ല. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാസ്റ്റാൻ്റെ വർക്ക് ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കാസ്റ്റാൻ്റെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ ഇതിവിടെ ഓയിലൊക്കെ ഇട്ടിട്ട് നെട്ടൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് മൊത്തം ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നല്ല ബെൻഡ് ഉണ്ടായിരുന്നു, ആ ബെൻഡൊക്കെ മാറ്റി എല്ലാം ക്ലിയറാക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ. ഈ കാസ്റ്റാൻ്റെ വീഡിയോ ആയതുകൊണ്ട് മാത്രം ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഓക്കെ, ബായ്.